ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എഗ് ബോക്സ് അഥവാ മുട്ടമടക്ക് റെസിപ്പിയുമായിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 സവാള ചെറുതായി അരിഞ്ഞതും 1 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 4 മുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടേബിൾ സ്പൂൺ വീതം കുരുമുളക് പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അത് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഓയിലൊഴിച്ച് നമുക്ക് ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ട് നമുക്കതൊരു ചിക്കി എടുക്കണം. അത് നമ്മൾ തോരനൊക്കെ ആക്കില്ലേ, അതേപോലെ നമുക്കതൊന്ന് ചിക്കി എടുക്കാം. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ 2 കപ്പ് മൈദയിൽ 1 ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഇവിടെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ചെറിയ ബോൾസായിട്ട് എടുത്തിട്ട് കുറച്ച് മാവ് വിതറി നല്ല കട്ടി കുറഞ്ഞ് പരത്തിയെടുക്കണം നമുക്കത്. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് ഈ കാണുന്നത് പോലെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ ഈ സൈഡെല്ലാം നല്ലതുപോലെ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് മസാല പുറത്ത് വരും. എല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് ചെറിയ തീയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മുട്ട മടക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.